Hi friends, welcome to Yasmin's Recipes. എല്ലാവർക്കും സുഖാണല്ലോ. ഇന്ന് നമ്മൾ അങ്ങനെ 10K ഫാമിലി ആയി. ഒരുപാട് സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് ഹാർഡ് വർക്കിന് ശേഷമാണ് എനിക്ക് ഈ 10K ഫാമിലി കിട്ടിയത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 2.5 വർഷം മുമ്പാണ് കേട്ടോ ചാനൽ തുടങ്ങിയത്. തുടങ്ങിയ സമയത്ത് എനിക്കൊരു മാസം എടുത്തിട്ടുണ്ടായിരുന്നു 60 സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പറയുന്നതൊക്കെ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സ് ആവും എന്നൊക്കെ. പക്ഷേ ഇല്ല കേട്ടോ, എനിക്ക് 60 സബ്സ്ക്രൈബേഴ്സ് ആവാൻ തന്നെ ഒരു മാസം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ്, ഒരു വർഷം ആവാറാവുമ്പോഴാണ്, ജനുവരിയിലായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഡിസംബറിലാണ് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയതും അതേപോലെ തന്നെ മോണറ്റൈസ് ആയതും. അതായത് ഒരു വർഷത്തിന് ഒരു 20 ദിവസം മുമ്പ്. പിന്നെ അതിനുശേഷം അങ്ങോട്ടേക്ക് സബ്സ്ക്രൈബേഴ്സ് മെല്ലെ കൂടി ഇത്രയൊക്കെ ആയി. ഇപ്പോൾ ഒരു 10K ഫാമിലി ആയി. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതേപോലെ തന്നെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് ഈസിയും വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ ഇട്ടുകൊണ്ടേയിരിക്കും. ഞാൻ അധികം ഇടുന്നത് എളുപ്പത്തിലുള്ള റെസിപ്പീസ് ആട്ടോ. എങ്ങനെ വെച്ചാൽ ഒരുപാട് കിട്ടാത്ത സാധനം അങ്ങനെയൊന്നും ഞാൻ ഇടാറില്ല. എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള റെസിപ്പീസ് ഇടാനാണ് അധികവും ഞാൻ ശ്രമിക്കാറ്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം ഈ വീഡിയോസിൽ ഞാൻ ഇട്ടേക്കുന്നത് എല്ലാം ഞാൻ എൻ്റെ റെസിപ്പീസ് തന്നെയാണ്. അപ്പം എല്ലാവരും അത് കണ്ടു നോക്കുക. എളുപ്പം തന്നെയാണ് ഉണ്ടാക്കാനൊക്കെ. സപ്പോർട്ട് ചെയ്യാൻ മറന്നു വരരുത്. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതേപോലെ തന്നെ ഞാനും നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തൂല. ഒരുപാട് വീഡിയോസ് ഇനിയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എളുപ്പമുള്ള റെസിപ്പീസും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ ആയിട്ട് സ്നാക്സും പിന്നെ കുട്ടീസിൻ്റെ ഫേവറേറ്റ് റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഫാമിലിയുടെ മെമ്പേഴ്സിനെ ഇനിയും കൂടിക്കൊണ്ടേയിരിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഒരുപാട് എളുപ്പമുള്ള റെസിപ്പിയുമായിട്ട് ഇനിയും വീണ്ടും വരുന്നതായിരിക്കാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ ബൈ.